ആറ് അക്ഷരങ്ങളാണ് ഹർബ് എന്ന് പറയപ്പെടുന്ന സ്ഥലത്തിൽ നിന്ന് പുറപ്പെടുന്നത്. 29 അക്ഷരങ്ങളിലെ ആറ് അക്ഷരങ്ങളോട് പുറപ്പെടുന്നു, ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്നു. അതേതാണ്? അതൊക്കെ ഒരേ സ്ഥലത്ത് നിന്ന്, പിന്നെ ഒരേ സ്ഥലത്ത് നിന്ന്, പിന്നെ ഒരേ സ്ഥലത്ത് നിന്ന്. അപ്പൊ പഠിച്ചാൽ സുഖമാണ്. ഞാൻ എന്താ പറഞ്ഞു? അംസ് ഇങ്ങനെ ആറ് അക്ഷരങ്ങളാണ് ഇവിടെ പുറപ്പെടുന്നത്, ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്നത്. പിന്നെ പിന്നെ രണ്ടാമത്തേത് ടോട്ടലി 18 അക്ഷരങ്ങൾ പുറപ്പെടുന്നു. 18 അക്ഷരങ്ങളാണ് എന്തിൽ പുറപ്പെടുന്നത്? ലിസാനിൽ നിന്ന് അഥവാ നാവിൽ നിന്ന് പുറപ്പെടുന്നത്. ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? പിന്നെ നാവിൽ കാരണ അക്ഷരങ്ങളാണ്. പിന്നെ ജീവൻ, ജീവൻ. പിന്നെ ദാല്, പിന്നെ ലാല്, റാ, സായ്, സീന്, ഷീന്, സ്വാദ്, ലാദ്, താഹ്, ലാഹ്, കാഫ്, കാഫ്, ലാം, നൂന്, യാ. ഇത് ഏതെങ്കിലും എന്താണുള്ളൂ, കിട്ടുള്ളൂ. ഞാൻ അതല്ലെങ്കിൽ നിങ്ങളെ പരിയിലൊക്കെ പിന്നെ ചെറിയ കുട്ടികളെ നാലിലൊക്കെ കുട്ടികളെ നാലാമാസത്തിൽ നമ്മുടെ മദ്രസയിൽ നാലാമാസത്തിൽ അഞ്ചാമാസത്തിൽ ബുക്ക് കിട്ടുകയാണെങ്കിൽ അതും കൂടെ ഒന്ന് സംഘടിപ്പിച്ചാൽ നല്ലതാണ്. അതിലുണ്ടാവും ഈ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അത്തെ ജീവിതത്തിലെ ഒരു പുസ്തകം തോന്നുന്നുണ്ട്, ആ ഒരു പുസ്തകം ഉണ്ടാവില്ല. രണ്ടു മൂന്ന് വിഷയങ്ങളിൽ ഉണ്ടാവും. അതിൽ പെട്ടതൊന്നാണെന്ത്? ഇത് ജീവിതത്തിൽ ഈ വിഷയങ്ങൾ ഉണ്ടാവും. നമുക്ക് തുടങ്ങി പഠിക്കുന്ന ആൾക്കാർക്ക് പഠിക്കാനുള്ളതാണ് ഇത്. അതൊക്കെ മനസ്സിലാണ്ടല്ലോ. അപ്പൊ ഏതായ 18 അക്ഷരങ്ങളാണ് എവിടുന്ന് പുറപ്പെടുന്നത്? നാവിൽ നിന്ന് പുറപ്പെടുന്നത്. ഏതൊക്കെയാന്ന് പറഞ്ഞാണ്? താഹ് പറയും, താഹ്, സാഹ്, ജീമ്, ദാല്, ലാല്, റാഹ്, സായ്, സീന്, ഷീന്, സ്വാദ്, ലാദ്, താഹ്, ലാഹ്, ഖാഫ്, കാഫ്, നൂന്, യാഹ്. ഇങ്ങനെ 18 അക്ഷരങ്ങളാണ് ഇതിൽ പുറപ്പെടുന്നത്. ലിസാൻ നാവിൽ നിന്ന് പുറപ്പെടുന്നു. നമ്മൾ പെട്ടെന്ന് പറഞ്ഞു പോകുക. മറ്റൊന്ന് ശഫത്താണ്, ചുണ്ട്. ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ നാല് അക്ഷരങ്ങൾ, നാലെണ്ണം. ഏതൊക്കെ? ബ, പിന്നെ ഫ, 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 പിന്നെ വ, പിന്നെ മീം. ഏതൊക്കെ? ബാഹ്, ഫാഹ്, പിന്നെ വാവ്, പിന്നെ മീം. ടോട്ടലി നാല്. അതൊക്കെയാണ് ബാഹ്, പിന്നെ ഫാഹ്, പിന്നെ വാവ്, പിന്നെ മീം. ഇങ്ങനെ നാല് അക്ഷരങ്ങളാണ് ശഫത്ത് അഥവാ ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്നത്. മറ്റൊന്നോ ഹൈഷു, ഹൈഷു അഥവാ തരിമൂക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഉന്നത്ത് ചെയ്യുന്ന സമയത്ത്. എന്താ ഉന്നത്ത് പറഞ്ഞാൽ? മണിക്ക അമ്മ ഔവാലു ഇങ്ങനെ മണിച്ചു പറയുന്നതാണ്. മിംബഅദി മണിച്ചു പറയാ. ഇങ്ങനെ മണിക്കുന്ന സമയത്ത് വരുന്ന അക്ഷരങ്ങളാണ് ഹൈസൂബിന്ന് വരുന്നത് എന്ന് പറഞ്ഞാൽ തരിമൂക്കിന്ന് വരുന്നത്. അതൊക്കെ വരിക, അതൊക്കെ വരിക. ആകെ ഒന്നുള്ളൂ, ഒന്ന് മീമാണ്, മറ്റൊന്ന് നൂനാണ്. മീമും നൂനും ഇതാണ് അവിടെ വരുന്നത്. ഹൈസു അഥവാ തരിമൂക്കിലത് അത് മണിക്കുമ്പോഴാണ് അത് വരിക. ഉന്നത്ത് ചെയ്യുമ്പോൾ, ഉന്നത്ത് ചെയ്യാൻ മണിക്ക, ഉന്നത്ത് ചെയ്യുന്ന സമയത്ത് ആ തരിമൂക്കിൽ വരുന്ന അക്ഷരങ്ങളാണ് ഏത്? മീമ്, നൂന്. ആ തരിമൂക്കിൽ വരുന്ന മഹദിൽ അറബി എന്ന പേരാണ് ഹൈസൂം, ഹൈസൂം. അപ്പൊ ഹൈസൂം അല്ല മക്കത്ര വരും, എത്ര വരും? രണ്ടെണ്ണേ വരാൻ പാടുള്ളൂ, അല്ലാത്തത് മണി വരാൻ പാടില്ല. അതേതാ? മീമ്, നൂന്. ഇതാണ് ഹൈസൂം. അല്ലാസ് ജൗഫ്, ജൗഫ്.
എന്താ വായയുടെ ഉൾഭാഗത്ത് നിന്ന് ഹവയിൽ നിന്ന് വരുന്നു ഉൾഭാഗത്ത് നിന്ന്. അത് മദ്ദക്ഷരങ്ങളാണ്, എവിടെയും തൊടൂല, എന്നാ ഉള്ളിൽ ഇങ്ങനെ വരും മദ്ദക്ഷരം. അലിഫ് കിട്ടുമ്പോ ആ ല്ലേ എവിടെ കണ്ടിട്ട്, തത്ര എവിടെ കണ്ടിട്ടില്ല, ഉള്ളിൽ നിന്ന് വരുന്നേ ആ അലിഫ് വാവ് യാഖ്. ഫതഹിനെ നീട്ടാനാണ് അലിഫ് കൊടുക്കുക, കസറ നീട്ടാനാണ് യാ കൊടുക്കുക, ഗംനെ നീട്ടാനാണ് വാവ് കൊടുക്കുക. ല്ലേ ല്ലേ ആ ഈ ഊ ഈ മൂന്ന് അക്ഷരങ്ങളും വരുന്നത് ഇങ്ങനെ ഇങ്ങനെ 29 അക്ഷരങ്ങൾ 29 അക്ഷരങ്ങൾ എവിടെ നിന്നാ വരുന്നത്? ഈ 29 അക്ഷരങ്ങൾ ടോട്ടലി 5 സ്ഥലങ്ങളിൽ നിന്നാണ് പുറപ്പെടുന്നത്. അപ്പോ മഹാരിജിയുടെ അക്ഷരം പുറപ്പെടുന്ന സ്ഥലം മൊത്തത്തിൽ 5. 1 ഹൽഖ്, 2 ലിസാന്, 3 ശഫത്ത്, 4 ഖൈശോ, 5 ജൗഫ്. ഇങ്ങനെ 5 സ്ഥലങ്ങളിൽ നിന്നാണ് എത്ര അക്ഷരം പുറപ്പെടുന്നത്? 29 അക്ഷരങ്ങളും പുറപ്പെടുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ ഓരോ മഖ്റജും നമ്മൾ പഠിക്കണം, ആ മഖ്റജിൽ വരുന്ന അക്ഷരങ്ങളും നമ്മൾ ആക്കണം പഠിക്കണം. നമുക്ക് ഒരു അറിവുണ്ടാകണം ഇങ്ങോട്ടാണ് ഈ അക്ഷരങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത്. ഒരു ഒരു പദമാരുടെയെങ്കിലും ഇൻഷാല്ലാ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ കഴിയണം. എന്താ വെച്ചാൽ നമ്മൾ ഇനി ഖുർആൻ ഓതും അക്ഷരങ്ങളെ കൊണ്ടൊരു കളിയാണ് എന്തിലുണ്ടാകാം, ഈ ഒത്തിലുണ്ടാകാം. അപ്പൊ നമ്മൾ ഓർമ്മ നമുക്ക് ശരിയാവണല്ലോ, നമുക്ക് ചെറിയ ശരിയെങ്കിലും നമുക്ക് ആകണ്ടേ, അതിനാണ് ഉണ്ടാക്കുക. അപ്പൊ ഓരോരുത്തരും ശ്രദ്ധിച്ചു പോയാൽ ഇൻഷാല്ലാ അത് റെഡി ആയിക്കോട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി ഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്.